ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ പ്രണാമം. കൃഷ്ണ. പ്രണാമം. ഗുരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാന്വിതം ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എന്ന ശ്ലോകം 10. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകം 10. ശ്ലോകം നോക്കാം. കർമ്മ്യ പരിദോഹ തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പ്രേമേക നിഷ്ഠാസ്തദാ തേഭ്യസ്താ പശുപാല പങ്കജ ദൃശ താഭ്യോപി സാ രാധിക പ്രേഷ്ഠാ തദ്വദീയം തദീയ സരസി താം നാശ്രേയത് കകൃതി. ശ്ലോകം അന്വയം നോക്കാം. കർമ്മിഭ്യ ഫലമുളവാക്കുന്ന കർമ്മം ചെയ്യുന്നവരെക്കാൾ പരിത എല്ലാം കൊണ്ടും ജ്ഞാനിന ജ്ഞാനത്തിൽ മുന്നേറിയവൻ ഹരേ കൃഷ്ണനു പ്രിയതയാ പ്രിയപ്പെട്ടവരായി വ്യക്തിഞ്ജയു ശാസ്ത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തേഭ്യ ഇവരെക്കാൾ മികച്ചവരാണ് ജ്ഞാനവിമുക്ത ജ്ഞാനം കൊണ്ട് മുക്തി നേടി ഭക്തിപരമ ഭക്തി സാധനകളിൽ ഏർപ്പെട്ടവർ തഥാ അവരെക്കാൾ മികച്ചവരതത്രേ. പ്രേമേഖനിഷ്ഠ ഭഗവാനിൽ വിശുദ്ധമായിട്ടുള്ള പ്രേമം ലഭിച്ചിട്ടുള്ളവർ. തേഭ്യ അവരെക്കാളും ഉയർന്നവരാണ്. താ പശുപാല പങ്കജദൃശ കൃഷ്ണനെ എപ്പോഴും ആശ്രയിച്ചു കഴിയുന്ന ആ ഗോപികമാർ. താഭ്യ അപി അവരെക്കാളും. സരാധിക ശ്രീമതി രാധാറാണി പ്രേഷ്ഠ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. തദ്വത് അതുപോലെയാണ്. ഇയം തദീയ സരസി അവളുടെ ഈ സരസ് അതായത് രാധാകുണ്ഡം. കകൃതി ഏതൊരു മഹാ സുകൃതിയാണ് താം ആ രാധാകുണ്ഡത്തെ ആശ്രയിക്കാതിരിക്കുക ആശ്രയിക്കാതിരിക്കുക. അപ്പോൾ അതിന്റെ പരിഭാഷ നോക്കാം.
അവരെക്കാൾ ആ പരമപുരുഷോത്തമനായിട്ടുള്ള ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ ആ ഫലമുളവാക്കുന്ന കർമ്മം എന്ന് പറഞ്ഞാല് ആ പലതരത്തിലുള്ള സുഖത്തിനും ഭോഗത്തിനും അടിമപ്പെട്ട് പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് ആ ഫലമുളവാക്കുന്ന കർമ്മം എന്നിവിടെ പറയുന്നത്. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ ആ ഭഗവാന് പ്രിയപ്പെട്ട ആ ഹരിക്ക് പ്രിയപ്പെട്ടതാണ് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടിയവര് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നു. അതായത് ആ ശരിയായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടിയവരാണ് ആ ഭഗവാന് കൂടുതൽ ഇഷ്ടം. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ അനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവർ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചതാണ്. അതായത് ആ ജ്ഞാനികളെക്കാളും മികച്ചതാണ് ആര്? ജ്ഞാനികളെക്കാളും മികച്ചതാണ് ഭക്തർ. അപ്പോൾ ജ്ഞാനികൾ ആ ജ്ഞാനം നേടിയവരെ എന്താണ് ഒരു തരത്തിലുള്ള പലതരത്തിലുള്ള ഭോഗേച്ഛയോട് കൂടിയിട്ട് പ്രവൃത്തി ചെയ്യുന്നവരെക്കാളും ഉത്കൃഷ്ടൻ ആരാണ്? ജ്ഞാനം നേടിയവരാണ്. ആ ജ്ഞാനത്തിൽ മുന്നേറിയ അനേകം ജനങ്ങളിൽ ആ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു എന്ന് വരാം. അവർ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണ്. അപ്പോൾ ആ ജ്ഞാനവും ഭക്തിയും കൂടിയിട്ടുള്ള ആളുകൾ ആ മുൻപറഞ്ഞ ആളുകളെക്കാളും എല്ലാം തന്നെ മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായിട്ടുള്ള പ്രേമം കൈവരിച്ചവർ അവരെക്കാളും ഉയർന്നവനാണ്. അപ്പോൾ ഒരു ഭക്തനേക്കാളും ജ്ഞാനിയേക്കാളും അതൊരു സാധാരണ തലത്തിൽപ്പെട്ട ആ മൃഗതുല്യ ജീവിതം ജീവിക്കുന്ന ആളുകളെക്കാളും എല്ലാം ഉയർന്നവരാണ്. ആ ഭക്തനേക്കാളും ഉയർന്നതാണ് ആ പരിപൂർണമായിട്ടുള്ള ആ വിശുദ്ധമായിട്ടുള്ള പ്രേമം കൈവരിച്ചവർ. അതായത് ഭഗവത് പ്രേമത്തിൽ എപ്പോഴും രമിക്കുന്നവർ, ആ ഭഗവത് പ്രേമത്തിൽ എപ്പോഴും രമിക്കുന്നവരാണ്. ആ പ്രേമഭക്തി ഉള്ളവരാണ് ഭക്തന്മാരിലും വച്ചിട്ട് ഏറ്റവും ഉത്കൃഷ്ടർ എന്ന് പറയുന്നു. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ആ ദിവ്യ ഗോപബാലനായിട്ടുള്ള കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ആ ഗോപികൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ ആ ശരിയായിട്ടുള്ള ആ പ്രേമഭക്തി, ആ മാധുര്യ ഭക്തി എല്ലാം ഗോപികളിലാണ് വരുന്നത്. അപ്പോൾ അവരാണ് എല്ലാ ഭക്തരിലും വച്ച് മുന്നിട്ട് നിൽക്കുന്നത്. എല്ലാ ഗോപികളിലും വെച്ച് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ആ രാധാറാണി. അപ്പൊ ഈ ഗോപി ഗോപവൃന്ദത്തിലും വച്ചിട്ട് ഏറ്റവും ഉത്കൃഷ്ടമാണ് ആ രാധാറാണിയുടെ സ്ഥിതി. അത്രയും പ്രിയപ്പെട്ട ആ രാധാറാണിയെ പോലെ തന്നെ ദേവിയുടെ സരസ്, അതായത് രാധാകുണ്ഡം കൃഷ്ണന് വളരെയധികം പ്രിയപ്പെട്ടതായിരിക്കുന്നു. അപ്പോൾ എത്രയും ഭക്തിയുടെ പാരമ്യത്തിൽ അത്തുംഗമായിട്ടുള്ള ആ രാധാറാണിയുടെ സരസ് ആണ് രാധാകുണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ആ രാധാറാണിയെ പോലെ തന്നെ ആ സരസ് കൃഷ്ണന് പ്രിയപ്പെട്ടതായിരിക്കുന്നു. അങ്ങനെയിരിക്കെ ആ രാധാകുണ്ഡത്തിൽ താമസിച്ച് ആനന്ദോന്മാദം ഉളവാകുന്ന അപരാകൃത ഭക്തി ഭാവങ്ങളിൽ നിർഭരമായിട്ടുള്ള ആത്മീയ ശരീരത്തോടുകൂടി ദിവ്യ ദമ്പതികളായിട്ടുള്ള ആ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ കലിയലീലകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നരാകാതിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ഡക്കരയിലിരുന്ന് പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് കാണാം എപ്പോഴും ഈ രാധാകുണ്ഡ, ശ്യാമകുണ്ഡ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കൊക്കെ ആൾക്കാരുടെ ഒഴുക്കാണ് ഇങ്ങനെ ഈ ഭഗവത് ഭക്തിക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ സൈഡിലൊക്കെ ആ മഠങ്ങളൊക്കെ ഉണ്ട്. അതായത് സന്യാസിമാരും മറ്റ് ഗൃഹസ്ഥന്മാരും എല്ലാം താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ രാധാകുണ്ടിന് ചുറ്റും ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇക്കാലത്ത് പ്രായണ എല്ലാ ജനങ്ങളും
ഏതെങ്കിലും വിധത്തിലുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. കർമ്മങ്ങൾ ചെയ്ത് ഭൗതിക നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കർമ്മികൾ അഥവാ കാമ്യകർമ്മികൾ എന്ന് പറയുന്നു. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളിലും മായയുടെ അധീനതയിൽ അകപ്പെട്ടാണ് കഴിഞ്ഞുകൂടുന്നത്. ഈ സംഗതി വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നു. അപ്പോൾ അധികം പേരും ആ മായയിൽ അകപ്പെട്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധികം പേരും അതിലും വളരെ കുറച്ചു പേരാണ് ജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അതിലും കുറച്ചു പേര് ഭക്തിക്ക് വേണ്ടി ശ്രമിക്കുന്നു. വളരെയധികം ഭൂരിപക്ഷം പേരും ഈ അജ്ഞാന അന്ധകാരത്തിൽ ഉൾപ്പെട്ടിട്ട് പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നു. വിഷ്ണു ശക്തി പരാപ്രോക്ത ക്ഷേത്ര ജ്ഞാഖ്യ തഥാപര അവിദ്യാ കർമ്മ സജ്ഞാന തൃതീയ ശക്തിരിഷ്യതേ. പരമപുരുഷോത്തമനായിട്ടുള്ള ആ ഭഗവാന്റെ ചൈതന്യത്തെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ അത് നോട്ട് ചെയ്തോളൂ. എന്തൊക്കെയാണ്? ആത്മീയ ചൈതന്യം ഒന്നാമത്തതാണ് ആത്മീയ ചൈതന്യം, രണ്ടാമത്തത് തടസ്ഥ ചൈതന്യം, മൂന്നാമത്തതാണ് ഭൗതിക ചൈതന്യം. അങ്ങനെ എന്തൊക്കെയാണ്? ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, 3 ഭൗതിക ചൈതന്യം. ഭൗതിക ചൈതന്യത്തെ മൂന്നാം തരം ശക്തി, അതായത് തൃതീയ ശക്തി ആയിട്ടാണ്, അതായത് ഈ എല്ലാ ചൈതന്യത്തിലും വെച്ചിട്ട് താഴ്ന്ന ശക്തി, അതാണ് ആ ഭൗതിക ചൈതന്യത്തെ മൂന്നാം തരം ശക്തി, അതായത് തൃതീയ ശക്തിയായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. ഭൗതിക ചൈതന്യത്തിന്റെ പരിധിയിൽപ്പെട്ട ജീവജാലങ്ങൾ ചിലപ്പോൾ നായ്കളെ പോലും പന്നികളെ പോലെയും ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നു. അപ്പോൾ ഭൗതിക ചൈതന്യത്തിന്റെ പരിധിയിൽപ്പെട്ടതാണ് ജീവജാലങ്ങൾ. എങ്കിലും ചില സത്കർമ്മങ്ങളുടെ ഫലമായി ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ചില കർമ്മികൾ വേദങ്ങളിൽ അനുശാസിക്കപ്പെട്ട പലതരം യാഗാദി കാര്യങ്ങൾ തീവ്രമായിട്ടുള്ള താല്പര്യത്തോടുകൂടി അവരായിത്തീരുന്നു. അങ്ങനെ ആ സൽക്കർമ്മങ്ങളുടെ ബലത്തിന്മേൽ അവർ സ്വർഗലോകാദികളിലേക്ക് ഉയർത്തപ്പെടുന്നു. വേദനിർദ്ദിഷ്ടങ്ങളായിട്ടുള്ള ആ യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ വാസ്തവത്തിൽ ചന്ദ്രനിലേക്കും അതിന്റെ ഉപരിതലമായിട്ടുള്ള ലോകങ്ങളിലേക്കുമാണ് ചെന്നെത്തുന്നത്. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള പോലെ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അപ്പോൾ പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ ചെയ്തിട്ട് ഈ ഭൂലോകത്ത് ജീവിച്ചും കൊണ്ട് ഇരിക്കുന്നവർ അവരുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ പലവിധ ദ്രവ്യങ്ങളെ കൊണ്ട് പലവിധ യജ്ഞങ്ങൾ ചെയ്തിട്ട് പല ഉത്കൃഷ്ട ലോകങ്ങളെയും പ്രാപിക്കുന്നു. അതായത് സ്വർഗലോകം, ചന്ദ്രലോകം, അങ്ങനത്തെ അതേപോലെ ഉത്കൃഷ്ടമായിട്ടുള്ള പല ലോകങ്ങളെയും അവർ പ്രാപിക്കുന്നു. അങ്ങനെ അവർ ആ പുണ്യങ്ങളെല്ലാം കഴിഞ്ഞ് ക്ഷയിക്കുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, തിരിച്ച് അവർ ആ ഭൂമിയിലേക്ക് തന്നെ വന്നു പിറക്കുന്നു. ആ സൽക്കർമ്മങ്ങളുടെ ആ പുണ്യഫലങ്ങൾ അവസാനിക്കുമ്പോൾ ഈ കർമ്മികൾ വീണ്ടും ഭൂമിയിലേക്ക് അഥവാ മർത്യലോകത്തേക്ക് വന്ന് മൃത്യുസ്ഥാനങ്ങളിലേക്ക് എത്തുന്നു. ഈ കൂട്ടർ ഇവരുടെ സൽക്കർമ്മങ്ങളുടെ ഫലമായി സ്വർഗാദി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുമെങ്കിലും ഈ ലോകങ്ങളെല്ലാം സഹസ്രാബ്ദത്തോളം സുഖ ജീവിതം അനുഭവിക്കുമെങ്കിലും പുണ്യഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ അവർക്ക് ഈ ലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരുന്നു. എല്ലാ കർമ്മികളുടെയും നില ഇത് തന്നെയാണ്. ശുഭകർമ്മങ്ങളായാലും അശുഭകർമ്മങ്ങളായാലും ശരി, തങ്ങളുടെ ഭൗതിക സുഖങ്ങളുടെ മാത്രം തൽപരരായിട്ടുള്ള വളരെ വ്യാപാരികളെയും രാഷ്ട്രീയക്കാരെയും നാം കാണാറുണ്ട്. തങ്ങൾ സ്വീകരിക്കുന്ന മാർഗം സത്തോ അസത്തോ എന്ന് നോക്കാതെ ഏത് മാർഗം സ്വീകരിച്ചും അവർ സമ്പത്ത് സമ്പാദിക്കുന്നു. അപ്പോൾ ഓരോ പലതരത്തിലുള്ള കർമ്മം ചെയ്യുന്നവർ, അതായത് നമ്മളുടെ മുന്നിൽ പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങളുണ്ട്. അത്തരം കർമ്മങ്ങൾ നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു തീർക്കേണ്ടതാണ്. എങ്കിൽ പോലും ആ കർമ്മം ചെയ്യുന്നതിൽ ചിലർ പല വിധത്തിലുള്ള ഷോർട്ട് കട്ടുകളൊക്കെ, അതായത് കുറുക്ക് വഴികളെല്ലാം സ്വീകരിക്കുന്നു. അപ്പൊ അതിൽ തന്നെ പലതരത്തിലുള്ള വികർമ്മ പ്രവർത്തികളും ചിലവർ വിജയത്തിൽ എത്താൻ വേണ്ടിയിട്ട് സ്വീകരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കുൽസിത ഭൗതിക ചിന്താഗതി
അത്തരത്തിലുള്ള വികർമ്മങ്ങൾ എല്ലാം ചെയ്യുന്നു. വൈദിക വിജ്ഞാനമില്ലാത്ത കർമ്മം ചെയ്യുന്നവരാണ് ഇത്തരത്തിൽപ്പെട്ടവർ. അവരങ്ങനെ ചെയ്തിട്ട് വൈദിക വിജ്ഞാനത്തെ ആധാരമാക്കി കർമ്മങ്ങൾ ചെയ്യുന്നവർ അവയെ വിഷ്ണു ഭഗവാന്റെ പ്രീതിക്കായിട്ടാണ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടര് പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ വികർമ്മങ്ങളുടെ പിൻബലത്തോടുകൂടി ചെയ്യുന്നു. ഒരു കൂട്ടരാണെന്നുണ്ടെങ്കിൽ വൈദിക വിജ്ഞാന ശാസ്ത്ര തത്വങ്ങൾ അനുസരിച്ചിട്ട് വിധിക്കപ്പെട്ട കർമ്മങ്ങളും യജ്ഞങ്ങളും ഭഗവാന്റെ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്നു. വിഷ്ണുവിൽ നിന്ന് അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ടാണ് അവർ അത് അനുഷ്ഠിക്കുന്നത്. അങ്ങനെയാണ് അവർ സമുന്നതരായിട്ടുള്ള ലോകത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ പലവിധത്തിലുള്ള ദ്രവ്യങ്ങളും നിയതമായിട്ടുള്ള കർമ്മങ്ങളും എല്ലാം തന്നെ ഭഗവാന് സമർപ്പിച്ച് ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിച്ചിട്ട് അവർ ഉത്കൃഷ്ട ലോകങ്ങളെ പ്രാപിക്കുന്നു. അതല്ലാത്ത വികർമ്മങ്ങളെ കൂട്ടുപിടിച്ചിട്ട് ഉള്ള കർമ്മികൾ അവര് താഴേക്ക് അധപ്പതിച്ചു പോവുകയും ചെയ്യുന്നു. വേദങ്ങൾ നിർദ്ദേശിച്ചതനുസരിച്ച് ശ്രദ്ധാപൂർവം കർമ്മം ചെയ്യുന്ന അവർ കർമ്മികളെക്കാൾ ഉയർന്നവരും കൃഷ്ണന് പ്രിയപ്പെട്ടവരുമാകുന്നു. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തദൈവ ഭജാമ്യഹം. എന്നെ ഏതു രീതിയിൽ ശരണം പ്രാപിക്കുന്നുവോ അത് അനുസരിച്ചുള്ള ഫലം അവന് ഞാൻ കൊടുക്കുന്നു എന്ന് പറയുന്നു. അതായത് കർമ്മികളുടെയും ജ്ഞാനികളുടെയും ആശ പൂർത്തീകരിച്ചു കൊടുക്കുമാറ് കൃഷ്ണൻ കാരുണ്യവാനാണ്. അപ്പോൾ പലതരത്തിലുള്ള കർമ്മങ്ങൾ കാമ്യകർമ്മങ്ങൾ ചെയ്ത് ഭൂരിപക്ഷം പേരും ഈ ജീവലോകത്ത് ജീവിച്ച് മരിക്കുന്നു. എങ്കിൽ പോലും അവരിലും ഭഗവാൻ കാരുണ്യവാനാണ്. അവരുടെ ആഗ്രഹത്തിനൊത്ത് ഇച്ഛയ്ക്കൊത്ത് ഒരു സ്ഥിതി അവരുടെ മരണശേഷവും അവർക്ക് അത് തുടരുവാനുള്ള ഒരു സ്ഥിതി തന്നെയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു ജ്ഞാനിയാണെങ്കിൽ ജ്ഞാനിക്ക് ശരിയായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയിട്ട് മുന്നേറുവാനുള്ള ഒരു സ്ഥിതി ഭഗവാൻ അവരുടെ മരണശേഷവും ഉണ്ടാക്കി കൊടുക്കുന്നു. ഭക്തരുടെ കാര്യം അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ കുറച്ചൊരു ഭക്തി നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാലും അത് മരണശേഷം എന്തുണ്ടാവും? അത് ആ ഭക്തി പിന്നീടും പരിശീലിക്കുവാനുള്ള ഒരവസരമാണ് പിന്നീടും നമുക്ക് വന്ന് ചേരുന്നത്. അപ്പോ മുഴുവനും ആ ഭക്തി ഒരിക്കലും താഴോട്ട് പോകുന്നില്ല. ആ ഭക്തിയിൽ പിന്നീടും ഉയരുവാനുള്ള ഒരു സാഹചര്യമാണ് പിന്നീടും ഭഗവാൻ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ശരിയാവണ്ണം പരിപൂർണതയിലേക്ക് ഭക്തി എത്തിയില്ലെങ്കിൽ പോലും ശരിയായിട്ടുള്ള ഭക്തിക്ക് വേണ്ടിയിട്ട് ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്നു നമ്മൾക്ക് വേണ്ടിയിട്ട്. കർമ്മികൾ ചിലപ്പോൾ സമുന്നത ലോകങ്ങളിലേക്ക് ഉദ്ധരിക്കപ്പെടാമെങ്കിലും സകാമകർമ്മങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നിടത്തോളം കാലം മരണശേഷം വീണ്ടും അവർക്ക് ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഉയർന്ന ലോകങ്ങളിൽ അവർ ദേവശരീരം സ്വീകരിക്കുവാൻ ഇടയാകുന്നു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാനത്തിലെത്തി വിശിഷ്ടതരമായിട്ടുള്ള ഭൗതിക സുഖങ്ങൾ അനുഭവിച്ച് കഴിയാം. നേരെ മറിച്ച് അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർ അധപ്പതിച്ച് മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, ചെടികൾ ഇവയായിട്ടൊക്കെ ജനിക്കുന്നു. വേദനിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത വികർമ്മികൾ പണ്ഡിതന്മാരായിട്ടുള്ള മഹാത്മാക്കളുടെ പ്രശംസയ്ക്ക് പാത്രമായി തീരുന്നതേയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിക്കുന്നു, നൂനം പ്രമത്തക്കുരുതേ വികർമ്മ യതീന്ദ്രിയ പ്രീതയ പ്രണോതി സാധു മന്യയത ആത്മനോയം ആസന്നബി ക്ലേശത ആസദേഹ. ഇന്ദ്രിയ പ്രീതിക്ക് ആയിട്ട് ശുനകന്മാരെ പോലും സുകരങ്ങളെ പോലെയും ആയാസപ്പെട്ട് പ്രവർത്തിക്കുന്ന ലൗകികന്മാർ ശരിക്കും പ്രമത്തരാണ്. അതായത് അവർ തെറ്റ് മാത്രം ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരു വിശേഷ ബുദ്ധി മനുഷ്യന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ വൈമുഖ്യം, അത്
ആ ഭഗവാനിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ എന്ത് ചെയ്യുന്നു? അതെല്ലാം തന്നെ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അത് എങ്ങനെ? പലതരത്തിലുള്ള മൃഗങ്ങളുടെ സ്ഥിതിയാണ്. അതായത് ശുനകൻ, പന്നി, ഇവരെങ്ങനെയാണ് ഇന്ദ്രിയ പ്രീതി വരുത്തുന്നത്, അതേപോലെ മനുഷ്യരും സവിശേഷ ബുദ്ധി ഉപയോഗിക്കാത്ത ഇവരുടെ തലത്തിലേക്ക് താഴ്ന്ന് ഉള്ള പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ നിന്ദ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളും ഇന്ദ്രിയാസുഖങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരാള് മരണശേഷം വീണ്ടും ഇത്തരത്തിലുള്ള ഈ തുല്യമായിട്ടുള്ള മൃഗമായിട്ട് ഒക്കെ തന്നെ ജനിക്കേണ്ടി വരുന്നു. ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യന് യോജിച്ചതല്ല ഇത്തരം ലൗകികമായിട്ടുള്ള കർമ്മങ്ങൾ. എന്തുകൊണ്ടെന്നാൽ അതുകൊണ്ട് അവന് ലഭിക്കുവാൻ പോകുന്നത് ക്ലേശപൂർണമായിട്ടുള്ള ഭൗതിക ശരീരമാണ്. അപ്പോൾ എന്താണ്? സവിശേഷ ബുദ്ധി ഉപയോഗിക്കുന്നില്ല. ശരിയാവണ്ണം സവിശേഷ ബുദ്ധി ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള മൃഗയോനികളിലേക്കെല്ലാം അധപ്പതിച്ച് മൃഗമായിട്ടുള്ള ജീവിതം നയിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുടെ സവിശേഷ ബുദ്ധി ആയുസ്സും എല്ലാം വളരെ കുറഞ്ഞൊരു സമയത്ത് മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരു മനുഷ്യ ജീവിതം വളരെ ഉത്കൃഷ്ടമാണ്. അപ്പോൾ അത് വാല്യുബിൾ ആയിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ശരിയാവണ്ണം ഭഗവത് സേവനത്തിലേക്ക് എത്തേണ്ടതാണ്. അതല്ലാത്തവർ താഴ്ന്ന യോനികളിൽ പിറക്കുവാൻ ഇടയാകുന്നു. ഈ ഭൗതിക ലോകത്തിൽ സുഖികളായിട്ട് കഴിയുന്ന മൂഢന്മാരായിട്ടുള്ള ലൗകികർ വളരെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ ഇവിടെ തങ്ങളുടെ ജീവിതകാലം പരിമിതമാണെന്നും അതിന്റെ സിംഹഭാഗവും ഇന്ദ്രിയ സന്ദർപ്പണത്തിനും ധനസമ്പാദനത്തിനും ഉപയോഗിക്കേണ്ടി വരുന്നു എന്നും ചിന്തിക്കുവാൻ ഒരു നിമിഷം പോലും മെനക്കെടുന്നില്ല. അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ? അതായത് ഈ ഭൗതിക തലത്തിലുള്ളവർ അവര് പലതരത്തിലുള്ള പ്ലാനിങ്ങും എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് നീക്കേണ്ടതെന്നും എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ വളരെയധികം ധനം നേടാമെന്നും വളരെയധികം സുഖം നേടാമെന്നും ഒക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പ്ലാനുകളെല്ലാം എവിടെ ചെന്ന് അവസാനിക്കുന്നു? മരണം കൊണ്ട് അത് അവസാനിക്കുന്നു. ഇപ്പോഴത്തെ ശരീരം വെടിഞ്ഞ ശേഷം മൃഗങ്ങളുടെയോ വൃക്ഷങ്ങളുടെയോ ചെടികളുടെയോ ക്ഷുദ്രയോനികളിൽ തനിക്ക് പിറക്കേണ്ടി വരുമെന്ന കാര്യം അവർ ചിന്തിക്കുകയില്ല. അവർ അവരുടെ പ്രവർത്തനങ്ങൾ സ്വന്തം ജീവിത ലക്ഷ്യത്തെ അമ്പയെ പരാജയപ്പെടുത്തുന്നു. അവർ അജ്ഞാനികളായിട്ട് ജനിക്കുന്നു എന്ന് മാത്രമല്ല, അജ്ഞാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അമ്പരചുംബികളായിട്ടുള്ള മണിമാളികകളും വിശാലമായിട്ടുള്ള കാറും ബഹുമാന്യ പദവികളും മറ്റു സ്വപ്രവർത്തന ഫലമായിട്ട് തങ്ങൾക്ക് ലഭിക്കുന്നതിനായി അവർ ചിന്തിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്നു. അടുത്ത ജന്മത്തിൽ തങ്ങൾക്ക് അധപ്പതനം ഉണ്ടാകുമെന്നും തങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം പരാഭാവത്തിൽ അഥവാ തോൽവിയിൽ കലാശിക്കുമെന്നും ഒന്നും ഈ ലൗകികന്മാർ മനസ്സിലാക്കുന്നില്ല. ശ്രീമദ് ഭാഗവതത്തിൽ വിധിച്ചിട്ടുള്ളത് ഇതാണ്: പരാഭാവ സവാദ ബോധജാത. ആകയാൽ ആത്മതത്വം അറിയാനുള്ള വ്യഗ്രത എല്ലാവരും പുലർത്തേണ്ടതാണ്. ആത്മതത്വം പുലർത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? എന്ത് സംഭവിക്കും? താഴ്ന്ന മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും അടുത്ത ജന്മവും അവർക്ക് അങ്ങനെ ജനിച്ച് വീണ്ടും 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 മൃഗമായിട്ടുള്ള ജീവിതത്തിലേക്ക് തന്നെ വന്നു ചേരും. അതല്ല, ഒരു ജ്ഞാനിയുടെ അവസ്ഥ എന്തായിരിക്കും? ജ്ഞാനം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ജ്ഞാനിയുടെ അവസ്ഥ എന്തായിരിക്കും? ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരും. അത് മുഴുവനുമായിട്ടും സമ്പൂർണമായിട്ടും ഒരു ജ്ഞാനിയുടെ അവസ്ഥയെ പറഞ്ഞ, അതല്ലാതെ ഒരു ജ്ഞാനത്തിന്റെ അവസ്ഥയിലേക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക മരിക്കുകയാണെങ്കിൽ അവര് എന്താവും ഉണ്ടാവുക?
അടുത്ത ജന്മത്തില് അവർക്ക് ആ ജ്ഞാനം മുഴുവനാക്കാനും ഭഗവാനെ ആ, മനസ്സിലാക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഒരു ഭക്തന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? പരിപൂർണ അവസ്ഥയിൽ എത്താത്ത ഒരു ഭക്തന്റെ അവസ്ഥ എങ്ങനെയായിരിക്കും? അടുത്ത ജന്മ ആ, കൂടുതൽ ഭക്തിയുദ്ധ സേവനം ചെയ്യാനും ചെയ്യാനാണ് സാധിക്കും. സാധിക്കും. അപ്പോൾ വിധിപ്രകാരം യജ്ഞങ്ങൾ ചെയ്ത ആളുകൾക്ക് എന്തായിരിക്കും ലഭിക്കുക? പലതരത്തിലുള്ള ദേവന്മാരെ ഉപാസിക്കുകയും വിധിപ്രകാരം ആ യജ്ഞങ്ങളും, അതായത് ഫലകാംക്ഷയോട് കൂടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എന്തായിരിക്കും ലഭിക്കുക? അവര് ചെയ്ത പുണ്യം തീർന്നു കഴിയുമ്പോൾ വീണ്ടും അവര് ഭൂമിയില് അല്ല, അവരുടെ മരണശേഷം അവർക്ക് എന്താണ് അവസ്ഥ ഉണ്ടാകുന്നത്? അതായത് പലതരത്തിലുള്ള ദേവന്മാരെ യജിക്കുന്നവരും അതുമാതിരി പലതരത്തിലുള്ള യജ്ഞങ്ങൾ, പല ദേവന്മാരെ ഉദ്ദേശിച്ചിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നവരും എവിടെയാണ് ചെന്നെത്തുന്നത്? അവര് വീണ്ടും ഭൂമിയിലേക്ക് ജനിക്കുന്നു. വീണ്ടും ഭൗതിക ലോകത്തിൽ വീണ്ടും വരുന്നു. ഭൗതിക ലോകത്തിൽ വീണ്ടും വരുന്നതിന് മുന്നേ അവരെന്താണ് ഉണ്ടാവുക? അതായത് അവര് ഇത് ചെയ്തിട്ട് മരിച്ചതിന് ശേഷം അവരെവിടെ എത്തുക എന്നാ ചോദിച്ചത്. അവരാ ഉപാസിച്ച ദേവതകൾ ആരാണ് അവിടേക്ക് ആ ലോകത്ത് അതെ, സ്വർഗലോകം, മറ്റ് ചന്ദ്രലോകം, മറ്റു ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് വന്ന് ചെന്ന് ചേരുന്നു. അതിനുശേഷം അവിടുത്തെ വളരെയധികം കാലം അവര് പലവിധ സുഖഭോഗങ്ങൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും അവര് എവിടേക്ക് വരുന്നു? മർത്ത ലോകത്തിലേക്ക് വരുന്നു. ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരുന്നു. അതെ, അപ്പൊ അതാണ് ഇപ്പൊ ഇത്രയും പറഞ്ഞതിന്റെ ഉള്ളടക്കം. പിന്നെ ഉള്ളത് ഓരോരുത്തരുടെ ഉത്കൃഷ്ടത. ഒരു ഭൗതികവാദിയെക്കാളും ഉത്കൃഷ്ടൻ ആരാണ്? ഭൗതികവാദിയേക്കാൾ, അതായത് പലതരത്തിലുള്ള നിയതകർമ്മങ്ങൾ ചെയ്ത് ജീവിതം മുന്നോട്ട് ചെയ്യുന്ന കർമ്മികളെക്കാളും ഉത്കൃഷ്ടൻ ആരാണ്? ഭൗതികതയിൽ ജീവിക്കുന്നവരെക്കാളും ഉത്കൃഷ്ടൻ ആരാണ്? ഭഗവത് പ്രേമത്തിൽ ഇരിക്കുന്നവരാണ്. അല്ല, അതിനേക്കാളും ഉത്കൃഷ്ടൻ ഒരു ജ്ഞാനിയാണ്. ജ്ഞാനിയേക്കാളും ഉത്കൃഷ്ടൻ ആരാണ്? ഭക്തനല്ലേ? ഭക്തനാണ്. ആ ഭക്തരിലും ഉത്കൃഷ്ടൻ ആരാണ്? ഭക്തന്മാരിലും ഉത്കൃഷ്ടൻ പ്രേമഭാവത്തോടു കൂടി ഉള്ള മാധുര്യ രസത്തിൽ ഉള്ള അവരാണ്. അതായത് അതിനുദാഹരണമാണ് ഗോപികമാർ. മാധുര്യ രസത്തിലുള്ള പ്രേമ രസത്തിലുള്ള അവരാണ് ഗോപികമാർ. അവരാണ് ഭക്തരിലും ഉത്കൃഷ്ടരായിട്ടുള്ളത്. അപ്പോൾ ഈ ഗോപികമാരിലും ഉത്കൃഷ്ടരായിട്ടുള്ളത് ആരാണ്? രാധാറാണി. അപ്പോൾ ആ രാധാറാണിയുടെ പ്രിയപ്പെട്ട സരസാണ് എന്ത്? രാധാകുണ്ഡം. അതുകൊണ്ടാണ് ഭഗവാന് ഈ രാധാകുണ്ഡം അത്രയും പ്രിയപ്പെട്ടതായിട്ട് തീർന്നത്. മനസ്സിലായില്ലേ? ആകയാൽ ആത്മതത്വം അറിയുന്നതിനുള്ള വ്യഗ്രത എല്ലാവരും പുലർത്തേണ്ടതാണ്. ശരീരമല്ല ആത്മാവാണ് ഞാൻ എന്ന് നമ്മെ ഗ്രഹിക്കുന്ന ആത്മതലത്തിൽ നാം എത്താതിരുന്നാൽ അജ്ഞാനത്തിന്റെ തലത്തിലേക്ക് നമുക്ക് കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അങ്ങനെ അജ്ഞാനികളായിട്ടുള്ള ആ കോടിക്കണക്കിന് ജനങ്ങളിൽ ഇന്ദ്രിയ സംപ്രീതികരങ്ങളായിട്ടുള്ള ആ വിഷയങ്ങളിൽ മുഴുവൻ സമയവും പാഴാക്കി ദശസഹസ്ര ലക്ഷങ്ങൾ മനുഷ്യൻ ജീവിതങ്ങൾക്കുള്ളിൽ അങ്ങനെ ജീവിച്ചു മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഒരാളെങ്കിലും ആ ജ്ഞാനത്തിലേക്ക് ഉയർന്ന് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങൾ, ആത്മസാക്ഷാത്കാരം എന്നിവ
ലഭിച്ചു എന്ന് വരാം. അത്തരത്തിലുള്ള ആളെ ജ്ഞാനി എന്ന് പറയുന്നു. കാമ്യകർമ്മങ്ങൾ തന്നെ ഭൗതിക ലോകത്തിൽ തന്നെ തളച്ചിടുമെന്നും ഒരു ശരീരം ത്യജിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് ജനന മരണ രൂപമായ സംസാരത്തിന് ഉണ്ടാക്കരുതെന്നും ജ്ഞാനിക്ക് അറിയാം. ശ്രീമദ് ഭാഗവതത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ശരീരബന്ധ എന്ന പദത്തിൽ സമുചിതമായതുപോലെ ഇന്ദ്രിയ സുഖഭോഗങ്ങളെ കുറിച്ച് ഒരുവൻ സങ്കല്പിച്ചിരിക്കുന്നിടത്തോളം കാലം അവന്റെ മനസ്സ് കാമ്യകർമ്മങ്ങളിൽ മഗ്നമായിട്ടിരിക്കുകയും അത് വീണ്ടും ശരീര സ്വീകാര്യത്തിന് അവനെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അതായത് ഭാഗവതത്തിലുള്ള ശരീരബന്ധ എന്നുള്ള ആ പദത്തിൽ എന്താണ്? ഒരു ഭൗതികമായിട്ടുള്ള ഒരാൾ ആ പലവിധത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങളെ കുറിച്ച് സങ്കല്പിച്ചിരിക്കുന്നു. അവർ അത് കിട്ടുവാൻ ആഗ്രഹിക്കുന്നു. അതിന് ചിലപ്പോൾ അവർക്ക് അത് കിട്ടുന്നു, ചിലപ്പോൾ ആഗ്രഹിച്ച് പലതരത്തിലുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് പല പ്ലാനിങ്ങുകളും ചിന്തകളും എല്ലാം അങ്ങനെ അനസ്യൂതം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുമായി തന്നെ വളരെയധികം സമ്പത്ത് ലഭിക്കുവാനുള്ള മാർഗങ്ങളും അതിൻ്റെതായിട്ടുള്ള വഴികളും പ്രവൃത്തികളും എല്ലാം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് ഇരിക്കുന്ന ഒരാളുടെ മരണശേഷം വീണ്ടും അത്തരത്തിലുള്ള ഒരു ആളുകളുടെ ഇടയിൽ ജീവിക്കുകയും അത്തരത്തിൽ ഒരു ജീവിത പരിതസ്ഥിതി അയാൾക്ക് വന്ന് ചേരുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് വീണ്ടും എന്തും നിർബന്ധിതമായിട്ടുള്ള ശരീര സ്വീകാര്യത്തിന്, അതായത് വീണ്ടും ഒരു ശരീരം എടുക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ഒരു വ്യക്തി നിർബന്ധിതമായിട്ട് തീരുന്നു. അതേപോലെ ജ്ഞാനി കർമ്മിയേക്കാളും ഉത്കൃഷ്ടനാണ്. അപ്പൊ ഇവരെക്കാളും ഉത്കൃഷ്ടനാണ് ആര്? ഒരു ജ്ഞാനി. എന്തുകൊണ്ടെന്നാൽ അയാൾ ലൗകിക സുഖഭോഗകാരികളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒഴിഞ്ഞു നിൽക്കുന്നു. ഇത് പരമപുരുഷോത്തമന്റെ അഭിപ്രായമാണ്. കർമ്മി സഹജമായിട്ടുള്ള അജ്ഞാനത്തിൽ നിന്ന് മുക്തനാണ് ജ്ഞാനി. എങ്കിലും ആ പ്രേമഭക്തിയുടെ ആ കൃഷ്ണ സേവനത്തിന്റെ തലത്തിലേക്ക് ആ ജ്ഞാനി ഉയരാതിരുന്നാൽ അപ്പോഴും അയാൾ അവിദ്യയിൽ കുടുങ്ങിയവൻ തന്നെയാണ്. അപ്പോൾ ഒരു ജ്ഞാനിയേക്കാളും ശ്രേഷ്ഠത ആണ് ഒരു ഭക്തന്റെ നില. ആ പ്രേമഭക്തിയുടെ ആ കൃഷ്ണ സേവനത്തിന്റെ തലത്തിലേക്ക് ഒരു ജ്ഞാനി ഉയരേണ്ടതുണ്ട്. അങ്ങനെ ഉയരാതിരുന്നാൽ അപ്പോഴും അയാള് അവിദ്യയിൽ കുടുങ്ങിയിട്ടുള്ള ഒരവസ്ഥയിൽ തന്നെയാണ് എന്ന് പറയുന്നു. ഒരാൾ ജ്ഞാനിയായി ഏവരാലും അംഗീകരിക്കപ്പെടാം, അറിവിന്റെ മേഖലയിൽ മുന്നേറിയവനായി അംഗീകരിക്കപ്പെടാം. എങ്കിലും ആ പ്രേമയുത ഭഗവത് സേവനത്തെ കുറിച്ച് അയാൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ പരമപുരുഷോത്തമന്റെ ചരണാരവിന്ദങ്ങളിൽ സ്വന്തം ശരണീകരിക്കുന്നതിൽ ഉപേക്ഷ കാണിക്കുന്നു എങ്കിൽ അയാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജ്ഞാനിയുടെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ഒരിക്കലും ഭക്തി ഉണ്ടാകില്ല. ഒരു ജ്ഞാനിക്ക് അവർ ഏതെങ്കിലും രീതിയിൽ ആ ബ്രഹ്മ അവസ്ഥയിലേക്ക് ലയിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവര് നോക്കുന്നത്. അവർക്ക് ഒരിക്കലും ഭക്തി എന്ന ആ വികാരം അവർക്ക് ഒരിക്കലും വരില്ല. അപ്പൊ ജ്ഞാനിക്ക് ഒരിക്കലും ഭക്തി ഉണ്ടാകില്ല. അവരെന്ത് ചെയ്യുന്നു? ആ മനസ്സ് പരമാത്മാവിലേക്ക് ഉറപ്പിച്ചിട്ട് ആ അഷ്ടാംഗ യോഗ പ്രക്രിയകളെല്ലാം ചെയ്തിട്ട് ആ ഭഗവാനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനവും അവർക്കുണ്ട്. എന്നിട്ട് അവര് ആ ബ്രഹ്മാനന്ദ പദത്തിലേക്ക് ഭഗവാന്റെ ആ ബ്രഹ്മപദത്തിലേക്ക് ലയിക്കുവാനൊക്കെയാണ് ഒരു ജ്ഞാനി ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള ഒരു ജ്ഞാനിക്ക് ഒരിക്കലും ഭക്തി എന്ന ഒരു വികാരം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഒരു ജ്ഞാനി ഏതെങ്കിലും ഒരു ജന്മത്ത്, അതായത് ആ ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ട് പിന്നീടും അതിനുശേഷം തിരിച്ച് എവിടേക്ക് വരുന്നു? ഭൂമിയിലേക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ഭക്തനെ
അതായത് ഒരു സജ്ജന സംസർഗത്തിന്റെ ബലത്താൽ ഒരു ഒരു ഭക്തരുടെ ആ, അനുഗ്രഹത്താൽ അവർ ആ ഭക്തിയുടെ പാഠങ്ങളെല്ലാം പഠിക്കുന്നു. അങ്ങനെ ആ പ്രേമയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടും കൊണ്ടും അവൻ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായിട്ട് തീരും. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെ ജ്ഞാന വിമുക്തി ഭക്തിപരമൻ എന്ന് വിശേഷിച്ചിരിക്കുന്നു. അതായത് വളരെ കാലങ്ങളായി ഈ ജ്ഞാനം പ്രാക്ടീസ് ചെയ്ത് പിന്നെയും ഭൂമിയിലേക്ക് വന്ന് പിന്നെയും ആ ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് എത്തുന്നു, പിന്നെയും ഭൂമിയിലേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിട്ടും ചിലപ്പോൾ അവർക്ക് ദൗർഭാഗ്യവശാൽ ഭക്തിയുടെ പാഠങ്ങൾ പഠിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. ചിലവർക്ക് അവരുടെ ഭാഗ്യം ഭഗവാനിലേക്ക് അടുക്കുവാനുള്ള ആ ഭാഗ്യം നിമിത്തം ആ ഭക്തന്മാരുടെ സജ്ജന സംസർഗം നിമിത്തം അവർക്ക് ഭക്തിയുടെ പാഠങ്ങൾ മനസ്സിലാകുകയും അങ്ങനെ അവർ ആ ഭക്തിയിലേക്ക് പുരോഗമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജ്ഞാനി ആ പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാൽ ഒട്ടും താമസിയാതെ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവനായിട്ട് തീരുന്നു. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെയാണ് ജ്ഞാന വിമുക്ത ഭക്തിപരമൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുന്നു എന്നത് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്നു. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അനവധി ജന്മങ്ങൾക്ക് ശേഷം എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ള എല്ലാമായി സ്ഥിതി ചെയ്യുന്നത് ഞാനാണ് എന്ന് ആ ശരിയായിട്ടുള്ള അറിവ് നേടിയവൻ എന്നെ സർവാത്മന ശരണം പ്രാപിക്കുന്നു. അപ്പോൾ ഒരു ജ്ഞാനി എപ്പോഴും ജനിച്ചിട്ട് ആ ജ്ഞാനാവസ്ഥയിൽ തന്നെ മരിച്ചിട്ട് എവിടേക്ക് പോകുന്നു? ആ ബ്രഹ്മഭൂതാവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെയും ഈ ഭൂമിയിലേക്ക് വരുന്നു. ഇതിന് ഇടയിൽ എപ്പോഴോ അവർക്ക് ആ ഭക്തി മനസ്സിലാക്കിയിട്ട് എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതനായിട്ടുള്ള ആ ഭഗവത് തത്വം ആണ് ഭക്തിയിലൂടെ ആ ഭക്തന് മനസ്സിലാകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാല് ആ ഭഗവത് തത്വം ആ ഭക്തിയുടെ പാഠങ്ങളെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാക്കി കഴിഞ്ഞാല് ആ ഭക്തൻ ജ്ഞാനിയായിട്ടുള്ള ഭക്തൻ സർവാത്മന ആ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അപ്പോൾ ഇത്തരം മഹാത്മാക്കൾ വളരെ വിരളമാണ്. കൃഷ്ണന്റെ പാദകമലങ്ങളെ ചരണീകരിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവൻ. പക്ഷെ അത്തരം മഹാത്മാക്കൾ സുദുർലഭരാണ്. യമനിയമാദികളനുസരിച്ച് ഭക്തിയുത സേവനത്തിൽ പ്രവേശിച്ച ഒരാളാണ് നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടർന്ന് ആ ഭഗവാനിൽ പ്രകടമായ ആ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ കയറി ചെന്നു എന്ന് വരാം. പരമപുരുഷോത്തമൻ അവനെ എല്ലാവരേക്കാളും ഉയർന്നവനായിട്ട് വിചാരിക്കുന്നു. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗ സ്ഥാനം അലങ്കരിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ആ ഭക്തന്മാരിലും വെച്ചിട്ട് ഏറ്റവും ഉത്തുംഗമായിട്ടുള്ള സ്ഥാനം എത്തുന്നത് ആ ഭഗവത് പ്രേമം, ആ പ്രേമഭക്തി എത്തുന്ന ആ ഭക്തന്മാരാണ് ഉത്കൃഷ്ടമായിട്ടുള്ള ആളുകൾ. അവരാണ് ആരൊക്കെയാണ്? നാരദൻ, സനകൻ, സനാതനൻ. അവരുടെയൊക്കെ മാർഗം പിന്തുടർന്ന് അപ്പോൾ ഇവരെല്ലാവരും ആ നാരദന്റെ ആ ബ്രഹ്മാവ് നാരദൻ ഇവരുടെ എല്ലാം മാർഗം തന്നെയാണ് ശരിയായിട്ടുള്ള ഗൗഡീയ വൈഷ്ണവ മാർഗം. ഇപ്പോൾ നമ്മൾ ചരിച്ചുകൊണ്ടിരിക്കുന്ന മാർഗം ആ ബ്രഹ്മാവും നാരദന്റെയും അതേ മാർഗം തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിലെ ആ ശൃംഖലയിലെ ഓരോ കണ്ണികളുമാണ് ആ ദീക്ഷ ലഭിച്ചിട്ടുള്ള ആ മാർഗത്തിൽ ദീക്ഷ ലഭിച്ചിട്ടുള്ള ആളുകൾ എന്ന് മനസ്സിലാക്കണം. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗസ്ഥാനം അലങ്കരിക്കുന്നവരാണ്. കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അറിയാത്ത ഗോപികകൾ എല്ലാ ഭക്തന്മാരിലും വച്ച് സർവോത്തമ സ്ഥാനീയരായിട്ട് അംഗീകരിക്കുന്നു. അവർ കൃഷ്ണനിൽ നിന്ന്
ഒരു പ്രതിഫലവും ഇച്ഛിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കൃഷ്ണൻ അവരെ താങ്ങാനാവാത്ത തീവ്രമായിട്ടുള്ള വിരഹ ദുഃഖം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ കൃഷ്ണ വിരഹം, ഇതെല്ലാം ആ ഗോപികളുടെ വിരഹം എല്ലാം തന്നെ പ്രസിദ്ധമാണ്. അപ്പോൾ ആ കൃഷ്ണനെ പറ്റിയിട്ടുള്ള നിരന്തര സ്മരണത്തിലും കൃഷ്ണനുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിലും തമ്മിൽ ആ സത്യാവസ്ഥയിൽ ഒരു അന്തരവും ഇല്ല. അപ്പോൾ ശരിയായിട്ടുള്ള ആ നവവിധ ഭക്തി, ആ കൃഷ്ണന്റെ സ്മരണം, ഇതെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. വിരഹവേളയിലുള്ള ആ കൃഷ്ണസ്മരണം കൃഷ്ണനെ പ്രത്യക്ഷമായി സേവിക്കുന്നതിനേക്കാളും മികച്ചതാണ്. അങ്ങനെ നോക്കിയാൽ സുനിർമ്മലമായിട്ടുള്ള ആ കൃഷ്ണപ്രേമം സമൃദ്ധമായിട്ട് വിളങ്ങുന്ന ആ ഭക്തന്മാരിൽ വച്ചിട്ട് ഗോപികൾ അത്രേ വളരെ ഉന്നതരായിട്ടുള്ളവർ. അങ്ങനെയുള്ള ഗോപികളിൽ വെച്ച് ശ്രീമതി രാധാറാണിയുടെ സ്ഥാനം എന്താണ്? അവരിലും ശ്രേഷ്ഠമാണ് ആ രാധാദേവിയുടെ സ്ഥാനം. ശ്രീമതി രാധാറാണിയുടെ പ്രേമയുധ ഭക്തി സേവനത്തിനെ അതിശയിക്കുവാൻ ആർക്കും സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കൃഷ്ണന് പോലും ശ്രീമതി രാധാറാണിയുടെ ഭാവദാർഢ്യം മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. തന്മൂലം അദ്ദേഹം രാധാറാണിയുടെ ഭാവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചു. അപ്പോൾ ഭഗവാൻ ആ കൃഷ്ണന്റെയും ആ രാധാറാണിയുടെയും അംശമായിട്ട് എന്താ അവരുടെ ഭാവം, ആ കൃഷ്ണന്റെയും രാധയുടെയും ഭാവം ഒരുമിച്ചിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ സമ്മേളിച്ചിരിക്കുന്നത്. ആ ദേവിയുടെ ദിവ്യഭാവങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ ശ്രീല രൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് ശ്രീമതി രാധാറാണിയും കൃഷ്ണഭക്തന്മാരിൽ വെച്ച് ഏറ്റവും മികച്ചവളാണ് എന്നും ശ്രീ രാധാകുണ്ഡം ഏറ്റവും മികച്ച സ്ഥാനവും ആണ് എന്നത്രേ. ചൈതന്യ ചരിതാമൃതത്തിൽ ഉദ്ധരിക്കപ്പെട്ട ലഘു ഭാഗവതാമൃതത്തിലെ ഉത്തരാകാണ്ഡത്തിലുള്ള 45-ാമത്തെ ശ്ലോകം പ്രസ്തുത കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. യഥാ രാധ പ്രിയ വിഷ്ണു തസ്യ കുണ്ഡം പ്രിയ തഥാ സർവഗോപീഷു സൈവാക വിഷ്ണു രത്യന്തവല്ലഭ. പരമപുരുഷോത്തമനായിട്ടുള്ള ആ കൃഷ്ണനെ രാധാദേവി എപ്രകാരം പ്രിയപ്പെട്ടതായിരിക്കുന്നുവോ അപ്രകാരം തന്നെ പ്രിയപ്പെട്ടതാണ് ആ രാധാറാണിയുടെ സ്ഥാനമായിട്ടുള്ള രാധാകുണ്ഡം. എല്ലാ ഗോപികളും വച്ച് രാധാദേവി ഏറ്റവും പ്രിയപ്പെട്ട വല്ലഭയാണ്. ആകയാൽ കൃഷ്ണാബോധത്തിൽ താല്പര്യമുള്ളവർ ഒടുവിൽ രാധാകുണ്ഡത്തെ തന്നെ ശരണം പ്രാപിക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് ആജീവനാന്തം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും വേണം. ഉപദേശാമൃതത്തിലെ 10-ാം ശ്ലോകത്തിലാണ് രൂപ ഗോസ്വാമി ഈ വിധം പറയുന്നത്. അപ്പോൾ ആ വൃന്ദാവനത്തിലെ ഏറ്റവും പരിപാവനമായിട്ടുള്ള സ്ഥലം ഏതാണ്? രാധാകുണ്ഡം. രാധാകുണ്ഡം. അത് എങ്ങനെയാണ് ഇത്രയും പരിപാവനമായിട്ടുള്ളത് എന്ന് മനസ്സിലായില്ലേ? മനസ്സിലായോ? ഓക്കെ, ഇനിയിപ്പോ അതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്ലോക 10-ൽ പറയുന്ന ഉപദേശം എന്താണ്? ഭക്തിയുത സേവനത്തിൽ മുഴുകിയെങ്കിൽ മാത്രമേ ഭഗവാന്റെ പാദങ്ങളിൽ എത്താൻ പറ്റുള്ളൂ. 10-ൽ കൃഷ്ണാബോധത്തിൽ താല്പര്യമുണ്ടാകുകയും ഉം. രാധാകുണ്ഡത്തെ ശരണം പ്രാപിക്കുകയും ആജീവനാന്തം ഭക്തിബുദ്ധ സേവനത്തിൽ ഏർപ്പെടുകയും വേണം. അതാണ് അതെ, രാധാകുണ്ഡത്തെ ശരണം പ്രാപിക്കുകയും ആജീവനാന്തം ആ പ്രേമഭക്തി ആ ഭക്തിയുത സേവനം നിർവഹിക്കാനും വേണം എന്നാണ് ശ്ലോകം 10-ൽ പറയുന്ന ഉപദേശം. എങ്ങനെയുള്ളവരെയാണ് ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? എന്താ പ്രേമഭക്തി ഉള്ളവരെയാണ് ഏറ്റവും ഉത്കൃഷ്ടം എന്ന് പറയുന്നു. പ്രഭുജി ക്വസ്റ്റ്യൻ എഴുതിയെടുത്തോട്ടെ. 3 തരം ചൈതന്യം ഏതാണ്? ആത്മീയ ചൈതന്യം, തടസ്ഥ ചൈതന്യം, ഭൗതിക ചൈതന്യം.
ആ ആത്മീയ ഭൗതിക ചൈതന്യം, തടസ്ഥ ചൈതന്യം, തടസ്സ ഭൗതിക ചൈതന്യം. ആത്മീയ ചൈതന്യം. വികർമ്മികൾ ആരാണ്? വൈദിക വിജ്ഞാനമില്ലാതെ കർമ്മം ചെയ്യുന്നവരെ വികർമ്മികൾ എന്ന് പറയും. വൈദിക വിജ്ഞാനമില്ലാതെ പിന്നെ ഏതൊക്കെ? വൈദിക വിജ്ഞാനത്തിന്റെ അതല്ലാതെ വികർമ്മികൾ എന്ന് പറയുമ്പോൾ പാപപ്രവർത്തികൾ ചെയ്യുന്നതാണ് വികർമ്മികൾ. ഉം. വൈദിക ജ്ഞാനമില്ലാത്ത പാപം ഇല്ലാതെയും മറ്റ് പല അത് തരത്തിലുള്ള പാപപ്രവർത്തികളിലും കുത്സിത ഭൗതിക ചിന്ത, അതെ, അതാണ് വികർമ്മികൾ എന്ന് പറയുന്നത്. കുത്സിത ഭൗതിക ചിന്താഗതിക്ക്. അശുഭ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരൊരിക്കലും ഇവർ മൃഗങ്ങളായോ വൃക്ഷങ്ങളായോ ചെടികളായോ ജനിക്കുന്നു. ഓക്കെ. അവർക്ക് വീണ്ടും ദേഹമെടുക്കുവാൻ അവർ നിർബന്ധിതരായിട്ട് തീരുന്നു. അത് അവരുടെ അങ്ങനെയാണ്. അതാണ് അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സംഭവിക്കുന്നത്. ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി എന്താണെന്ന് വിശദമാക്കുക. എന്താണ് പ്രഭു? ക്ഷീണേ പുണ്യേ മർത്യ ലോകം വിശന്തി എന്താണ്? അതായത് സത്കർമ്മങ്ങളുടെ പുണ്യഫലങ്ങൾ അവസാനിക്കുന്നതോടുകൂടി ഈ കർമ്മികള് വീണ്ടും മർത്യലോകത്തിലേക്ക് തന്നെ വന്നെത്തുന്നു. വന്നെത്തുന്നു. അതന്നെ. ഒരാളുടെ ജ്ഞാനം വിശുദ്ധമല്ലെന്ന് പറയുന്നത് എപ്പോൾ? ഭക്തരല്ലാത്തവരുടെ ജ്ഞാനം വിശുദ്ധമല്ല. അത് തന്നെ. ഭക്തിയുടെ ഗതി ഇല്ലാത്ത ജ്ഞാനം ഒരിക്കലും വിശുദ്ധമല്ല എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയെ ജ്ഞാന വിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എപ്പോഴാണ്? പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടാൽ അയാൾ സാധാരണ ജ്ഞാനിയേക്കാൾ കൂടുതൽ ഉത്കർഷമുള്ളവരായി തീരുന്നു. അങ്ങനെ പുരോഗമിച്ച വ്യക്തിയെ ജ്ഞാനവിമുക്ത ഭക്തി. അതെ. അപ്പോൾ ആദ്യം ജ്ഞാനത്തിൽ കൂടെ ചലിച്ചും കൊണ്ട് പിന്നീട് ഭക്തിമാർഗം സ്വീകരിച്ചിട്ട് അങ്ങനെ ഉത്കർഷം വന്നിട്ടുള്ള ആളെയാണ് ജ്ഞാനവിമുക്ത ഭക്തി പരമൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് ആ ബുക്കിൽ എങ്ങനെയാണോ അത് നോട്ട് ചെയ്തിട്ട് അതനുസരിച്ച് ചെയ്യാം. ഒരു ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുമെന്ന് ഭഗവത്ഗീത ശ്ലോകത്തിൽ വ്യക്തമാക്കുക. ഒരു ജ്ഞാനി ഭക്തിയുത സേവനത്തിൽ എങ്ങനെ ഏർപ്പെടുന്നു? ബഹൂനാം ജന്മനാമന്തി അതെ അതെ. ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി മഹാത്മാസു ദുർലഭ. അപ്പൊ അതിന്റെ അർത്ഥം ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. കൃഷ്ണപ്രേമം സമൃദ്ധമായി വിളങ്ങുന്ന ഭക്തരിൽ ഗോപികമാരാണ് ഉന്നതർ എന്ന് പറയാൻ കാരണം എന്താണ്? അവര് കൃഷ്ണനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കൃഷ്ണനിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. വിരഹവേളയിലും അവരുടെ വിരഹവേളയിലും പ്രേമഭക്തി അതാണ് അവർക്കുള്ളത്. അതാ മാധുര്യ ഭക്തി അഥവാ പ്രേമ ഭക്തിയാണ് ഉള്ളത്. അപ്പോൾ എല്ലാ ഭക്തന്മാരിലും വെച്ചിട്ട് ഉത്കൃഷ്ടരാണ് ഗോപികമാർ. എന്നാൽ അവരുടെ ഭക്തിയുടെ തലം എന്ന് പറയുന്നത് പ്രേമ ഭക്തിയാണ്. അത്തരം പ്രേമഭക്തി ഉള്ള ആ ഗോപികമാരിലും ഉത്കൃഷ്ടര് ആരാണ്? രാധാറാണി. അതാണ് ആ രാധാറാണിയുടെ ആ സരസ് ഇത്രയും പ്രധാനപ്പെട്ടതാവാൻ കാരണം ഇതുകൊണ്ടാണ്. അതാണ് 11ാമത്തെ ഉത്തരവാണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതായത് ഗോപികമാരിൽ സർവോത്തമ സ്ഥാനം ആരുടേതാണ്, എന്തുകൊണ്ട്? അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്.
ആ പ്രേമഭക്തിയിലും ഉത്കൃഷ്ടയാണ് രാധാറാണിയുടെ സ്ഥാനം. ഈ ശ്ലോകത്തിൽ ശ്രീരൂപ ഗോസ്വാമി സമർപ്പിക്കുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ താല്പര്യമുള്ളവർ രാധാകുണ്ഡത്തിൽ തന്നെ ശരണം പ്രാപിക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് ആജീവനാന്ത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും വേണം. സമർപ്പിക്കുന്നത് എന്താന്ന് വെച്ചാ അതാ ഈ കുറച്ചിങ്ങനെ പെട്ടെന്ന് പറയാം എന്താണ് സമർപ്പിക്കുന്നത് എന്ന് ഒരു മൂന്ന് സെന്റൻസിൽ പറഞ്ഞു നോക്കിയാ എങ്ങനെയാ? അതല്ലേ പ്രഭുജി? ഒരു കർമ്മികളെക്കാളും ഉത്കൃഷ്ടൻ ജ്ഞാനിയും, ജ്ഞാനിയെക്കാളും ഉത്കൃഷ്ടൻ ഭക്തനും, ഭക്തന്മാരിൽ ഉത്കൃഷ്ടൻ ആരാണ്? പ്രേമഭക്തിയുള്ള ഗോപികമാരും, ആ ഗോപികമാരിലും ഉത്കൃഷ്ട രാധാറാണിയും. അങ്ങനെയുള്ള രാധാറാണിയുടെ പ്രിയപ്പെട്ടായിട്ടുള്ള സരസായിട്ടുള്ള ആ രാധാകുണ്ഡത്തിൽ ഈ പറഞ്ഞ ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം എന്നാണ് സമർത്ഥിക്കുന്നത് ഈ ശ്ലോകത്തില്. ഒരു ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായി പരിഗണിക്കുന്നത് എന്തുകൊണ്ട്? ജ്ഞാനി പ്രേമയുധ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാല് ഒരു ജ്ഞാനി കർമ്മിയേക്കാൾ ഉത്കൃഷ്ടനായിട്ട് പരിഗണിക്കുന്നത് എന്തുകൊണ്ട്? വിശുദ്ധ ഭഗവത് പ്രേമം. ജ്ഞാനിക്ക് ഭഗവത് പ്രേമം വരുമോ? ജ്ഞാനതലത്തിലേക്ക് ഉയർന്ന ജീവിതത്തിന്റെ ആ ഉന്നത മൂല്യങ്ങൾ ആത്മസാക്ഷാത്കരിക്കാൻ ജ്ഞാനിക്ക് കഴിയും. അതെ, അതേസമയം ശരിയാണ്. ഇന്ദ്രിയ പ്രീതികരങ്ങളായ വിഷയങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നവരാണ് കർമ്മികളെന്ന്. അതെ അതെ, അതാണ് കറക്റ്റ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ക്ലിയർ ആയോ? 13 ഒന്നുകൂടെ ചോദിച്ചോട്ടെ. ഈ ശ്ലോകത്തിലൂടെ ശ്രീരൂപ ഗോസ്വാമി സമർത്ഥിക്കുന്നത് എന്താന്നുള്ളത്, പിന്നെ രാധാറാണി കൃഷ്ണഭക്തരിൽ വെച്ച് ഏറ്റവും മികച്ചവളാണെന്നും. അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. രാധാറാണിയാണ് എല്ലാ ഭക്തന്മാരിലും, അതായത് ഭക്തന്മാരിലും ശ്രേഷ്ഠ. അങ്ങനെ രീതിയിലും പറയാം. അപ്പോ 2 സെന്റൻസ് ഒരു സെന്റൻസിലൊക്കെ ഒതുക്കുക, അതാണ് വേണ്ടത്. പിന്നേതാ? എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ക്വസ്റ്റ്യൻ എല്ലാം എഴുതാൻ പറ്റിയില്ല. ക്വസ്റ്റ്യൻ എഴുതി എടുത്തിട്ടില്ല പ്രഭുജി. നേരത്തെ കേട്ടിട്ട് ആൻസർ പറഞ്ഞു. സൗകര്യമായിരുന്നു എഴുതിയെടുക്കാൻ. അഡ്മിൻ മാതാജി, ആ ക്വസ്റ്റ്യൻസ് ആ ഗ്രൂപ്പിൽ ഇടാൻ പറ്റുമോ? ഉണ്ടോ കയ്യില്? നേരത്തെ ഗ്രൂപ്പിൽ ഇടുവായിരുന്നു ക്വസ്റ്റ്യന്. അതെ അതെ, അങ്ങനെ ഇട്ടാൽ ഞങ്ങൾക്ക് സൗകര്യമായിരുന്നു പ്രഭുജി. അതെ, ഇപ്പോ ഗ്രൂപ്പില് കൊടുത്തിട്ടുണ്ടാവില്ല ആ മാതാജിക്ക്, അതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോ ഏതായാലും 10 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഞാനിപ്പോ മൊത്തത്തില് അത്രയും ചോദ്യങ്ങള് ഒരുമിച്ച് ഇടാം. 10ന്റെയും കൂടെ 10 ശ്ലോകത്തിന്റെയും ക്വസ്റ്റ്യൻസ് മൊത്തത്തില് ഒരുമിച്ച് ഇടാം. കുറെ ക്വസ്റ്റ്യൻസ്. അപ്പൊ അത് മാത്രം നോക്കിയാ മതി. അപ്പൊ അതും ഈ ബുക്ക് എടുത്തിട്ട് നമ്മൾ നോക്കി പോയാ മതി. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദ കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീ പ്രഭുപാദ് की जय. हरे कृष्णा.